ഹലോ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ യൂട്യൂബിൽ എംബ്രോയ്ഡറി വർക്കെന്നും പറഞ്ഞ് ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാര്യമായിട്ടൊന്നും ആരും കണ്ടിട്ടില്ല. എന്തായാലും കുറച്ച് ദിവസങ്ങളെടുത്തിട്ടാണെങ്കിലും ഞാനത് പൂർത്തീകരിച്ചിട്ടുണ്ട്. തുണിയിലേക്ക് മാറ്റി വരച്ചപ്പോൾ ഇതായിരുന്നു ലുക്ക്. എന്നാലും ഫുള്ളൊന്നും വരച്ചിട്ടില്ല, ഉഡായിപ്പ് വരപ്പായിരുന്നു. എന്തായാലും ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇതാണ് ലുക്ക്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്കാണ്. ഈ കളർ കോമ്പിനേഷൻ സെറ്റാവുമോ ഇല്ലയോ എന്ന് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ സെറ്റായോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയൂ, കൊള്ളാമോ ഇല്ലയോ എന്നുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സപ്പോർട്ടൊക്കെ തരാം കേട്ടോ. എന്തായാലും ഞാൻ ഇതങ്ങോട്ടിനി തുടങ്ങാൻ പോവുക ഓരോ പരിപാടികൾ.